നമസ്കാരം. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉറക്കുപാട്ടായ ഹരിവനാസനത്തിന് 100 വർഷം തികയുകയാണ്. 1923 കോന്നകത്ത് ജാനകിയമ്മയാൽ രചിക്കപ്പെട്ട ഹരിവനാസന ഹരിവരാഷ്ടകം ആ കൃതിക്ക് 100 വർഷം തികയുമ്പോൾ വിപുലമായ ആഘോഷ പരിപാടികളാണ് ലോകമെമ്പാടും നടക്കാനായി പോകുന്നത്. ഇതിനു മുന്നോടിയായി നമ്മൾ അറിയേണ്ട ചില ചരിത്ര സത്യങ്ങൾ കൂടിയുണ്ട്. കാര്യം, ഈ കോന്നകത്ത് ജാനകിയമ്മ എന്ന ഒരു സ്ത്രീ, അന്ന് അവർക്ക് 30 വയസ്സായിരുന്നു ഈ ഹരിവരാസന രചന നടത്തുമ്പോൾ. ഒരുപക്ഷെ ആ കാലഘട്ടത്തിലായതുകൊണ്ട് മാത്രമായിരിക്കാം ഒരു സ്ത്രീ രചിച്ച ഒരു കൃതിക്ക് അന്ന് ഇതിൻ്റെ രചയിതാവ് ആര് എന്നുള്ള കാര്യത്തിൽ പുറം ലോകം അറിയാതെ പോയത്. പക്ഷേ പിൽക്കാലത്ത് വളരെ വർഷങ്ങൾക്ക് ശേഷം സമീപഭാവിയിലാണ് ഈ ഹരിവരാസനം എഴുതിയത് കോന്നകത്ത് ജാനകിയമ്മയാണ് എന്ന വെളിപ്പെടുത്തൽ ഉണ്ടായത്. എന്തായാലും ഈ ഹരിവരാസനം രചിച്ച കോന്നകത്ത് ജാനകിയമ്മയുടെ പിന്തുണക്കാർ ഇപ്പോഴും ആ സ്മരണകൾ അവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. കോന്നകത്ത് ജാനകിയമ്മയുടെ മകൻ്റെ മകനുമായി ഉള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് നമ്മൾ അതിലേക്കാണ് പോകുന്നത്. എന്തായാലും അദ്ദേഹവുമായി ഇത് സംസാരിക്കുമ്പോൾ ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരും. ഈ ഹരിവരാസനം 100 വർഷം തികയുകയാണ്. ശരിക്കും നമുക്കറിയാം ലോകമെമ്പാടും ഇപ്പം ഹരിവരാസനം ഭക്തരുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചാരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഹരിവരാസനം ശബരിമലയിലെത്തുന്നത്, അവിടുത്തെ ഉറക്കുപാട്ടായി മാറിയത്, ഇതിൻ്റെ ഒരു ചരിത്രം പലർക്കും അറിയില്ല. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അത് ശബരിമലയിൽ എത്തുന്നതിന് മുൻപായിട്ട് ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, കോന്നകത്ത് വീട്ടിൽ ജാനകിയമ്മ എന്ന ഒരു അയ്യപ്പ ഭക്തയാണ്, എൻ്റെ അമ്മൂമ്മയാണ്, അവരാണ് എഴുതിയത്. ആ സമയത്ത് പിന്നെ അമ്മൂമ്മയുടെ അച്ഛൻ അനന്തേഷ് അയ്യർ ശബരിമല മേൽശാന്തി വെളിച്ചപ്പാടുമായിരുന്നു. അപ്പോൾ അമ്മൂമ്മ ഒത്തിരി കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. തികഞ്ഞ ഒരു അയ്യപ്പ ഭക്തിയാണ്, പിന്നെ സംസ്കൃത പാണ്ഡിത്യമുള്ളൊരു സ്ത്രീയാണ്, പിന്നെ ആയുർവേദ ഇതുമായിട്ടൊക്കെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അങ്ങനെ കീർത്തനം 1923 എഴുതിയത്. എഴുതിയ സമയത്ത് 30-ാമത്തെ വയസ്സിലാണ് എഴുതുന്നത്. അന്ന് ഗർഭിണിയായിരുന്നു, ആ പിറന്ന ആൺകുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് അയ്യപ്പൻ്റെ പേരിടുകയും ചെയ്യും. അപ്പോൾ ഹരിവരാസനം അന്ന് കീർത്തനം എഴുതിയ ആ കാലഘട്ടത്തിൽ ശബരിമലയിൽ ആൾക്കാർ പോകുന്നത് നടന്നായിരുന്നു, പൊയ്ക്കൊണ്ടിരുന്നത്. 100 വർഷം മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്, 75-100 വർഷം മുമ്പ് നടന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ നടന്നു പോകുന്ന സമയത്ത് വൈകുന്നേരം ആകുമ്പം ആ ഭജന സംഘങ്ങൾ, അയ്യപ്പ ശബരിമലയിലോട്ട് പോകുന്ന ആ ഗ്രൂപ്പ് ഓരോ ക്ഷേത്രങ്ങളിൽ തങ്ങി തമ്പടിച്ച് അവിടെ പിന്നെ ആഴി കൂട്ടി പ്രാർത്ഥനയും പിന്നെ ഭജനയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ആനന്ദേശ്വരം ശിവക്ഷേത്രം, അതിൻ്റെ അടുത്താണ് കോന്നകത്ത് കുടുംബം, അതായത് പിന്നെ പുറക്കാട്, അമ്പലപ്പുഴ പുറക്കാടിൻ്റെ അടുത്തുള്ള ഹൈവേ സൈഡിൽ തന്നെ. അപ്പോൾ അവിടെ ഇവർ ഭജന സംഘങ്ങൾ വരികയും അവർ അവരുടെ മുമ്പിലാണ് ഇത് ആദ്യമായിട്ട് ഭജന സംഘങ്ങളുടെ മുമ്പിലാണ് കൊടുക്കുന്നത്. അവർ അവരുടെ ഒരു ഈണത്തിൽ അത് ഇട്ട് പാടുകയും ചെയ്തു. അങ്ങനെ അവർ നടന്ന് അടുത്ത ദിനത്തിൽ വേറെ ക്ഷേത്രത്തിലായിരിക്കും. അങ്ങനെ ഓരോ പോകുന്ന സ്ഥലത്തെല്ലാം ഭജനയിൽ ഇത് ഉൾപ്പെടുത്തി, ഹരിവരാസനം ഉൾപ്പെടുത്തി. അങ്ങനെയാണ് ശബരിമലയിൽ എത്തുന്നത്. ശബരിമലയിൽ എത്തി ഒരു 1949-50 കാലഘട്ടത്തിലാണ് ഇത് സ്വാമി വിമോചാനന്ദ സ്വാമികൾ, വിമോചാനന്ദ സ്വാമികളാണ് ഇത് ഹരിവരാസനം ഇത് പിന്നെ ഭഗവാൻ്റെ ഉറക്കുപാട്ടായിട്ട് അവിടെ വേണം എന്ന് പറയുന്നത്. അതിനു മുൻപായിട്ട് പിന്നെ തന്ത്രിമാർ ഇത് ആലപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹരിവരാസനം സ്വാമി വിശ്വമോഹനം, ഇങ്ങനെ ഓരോ വരിയിലും സ്വാമി ചേർത്താണ് മുമ്പ് എഴുതിയേക്കുന്നത്. തന്ത്രിമാരും അത് കേട്ട്, മേശാന്തിമാരത് കേട്ട് അതേപോലെ തന്നെ പാടി ആണ് പിന്നോട്ട് ഇറങ്ങി ഓരോ വിളക്കുകൾ അണച്ചണച്ചാണ് പിന്നെ ഓരോ ഇത് കഴിയുമ്പോൾ വിളക്കുകൾ അണച്ചണച്ചാണ് അവർ പിന്നെ നട അടയ്ക്കുന്നത്. അപ്പോൾ അത് പിന്നെ ദേവസ്വം ബോർഡ് അത് പിന്നെ സ്ഥിരമായിട്ടത് ആധികാരികമായിട്ട് ചൊല്ലിത്തുടങ്ങി 1950-1949 കാലം മുതലാണ്. എന്നാൽ ഇത് ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്ത ജയവിജയന്മാർ മ്യൂസിക് ഡയറക്ടേഴ്സ് അവരാണിത് പാടി ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്തത്. പക്ഷേ സിനിമയിൽ അയ്യപ്പ സ്വാമി അയ്യപ്പ സിനിമ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് കൂടുതൽ ജനകീയമായതും അതിൻ്റെ ഒരു ഇതുവരെ പാടിയിട്ടുള്ളൊരു പിന്നെ സംഗീതവുമല്ല, മധ്യവാനതി രാഗത്തിൽ ദേവരാജൻ മാഷ് സംഗീതം കൊടുത്താണ് എഴുതിയത്. ആ സമയത്ത് ഇത് എഴുതിയത് വയലാറാണെന്ന് പറയും, കാരണം സ്വാമി അയ്യപ്പ സിനിമയ്ക്ക് അത് വയലാർ അദ്ദേഹം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹരിവരാസനം അതിനകത്ത് ഉൾപ്പെടുത്തി പലരും പറഞ്ഞു വയലാർ എഴുതിയതാണ്. അതല്ല, ഇല്ല, ക്രെഡിറ്റിലും പേര് വെച്ചിട്ടില്ല. അല്ല, പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം പിന്നെ കമ്പക്കുടി കുളത്തൂർ മണിയ്യരാണ് എഴുതിയത് എന്നൊക്കെയുള്ള ഇതുണ്ട്.
അത് അദ്ദേഹം യഥാർത്ഥത്തിൽ സമ്പാദകനാണ്. കാരണം 1960 തിരുവനന്തപുരത്ത് ചാലയിലെ ജയചന്ദ്ര ബുക്ക് ഡിപ്പോയിൽ ഹരിഹരാത്മജ അഷ്ടകം എന്ന് പറഞ്ഞൊരു പുസ്തക സമാഹരണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സമ്പാദകൻ ഈ കുളത്തൂർ മണിയയ്യരാണ്. അപ്പോൾ അതിൽ ഹരിവരാസനം കീർത്തനം അച്ചടിച്ചു വന്നത്, അതാണ് പ്രിൻ്റഡായിട്ടുള്ളൊരു രേഖ. അപ്പോൾ അത് കണ്ടിട്ട് പലരും സമ്പാദകനെ പിന്നെ മറ്റ് ആരും ഇത് ഇതിനെപ്പറ്റി പറയാത്തതുകൊണ്ട് സമ്പാദകനെ രചയിതാക്കായിട്ട് കാണപ്പെട്ടു. പഴയ കാലത്ത് അങ്ങനെയൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. ഇപ്പോഴും ചില പിന്നെ പലരുടെയും പേരിലാണ്. ഇപ്പോഴാണ് അടുത്തിടെയാണ് കുറേ കൂടെ ആധികാരികമായിട്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ചൊക്കെ പലരും തിരിച്ച് പോയി. ഒത്തിരി കീർത്തനങ്ങളും ഒത്തിരി ഗാനങ്ങളൊക്കെ അങ്ങനെ ഇപ്പം തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. നമ്മളും അത് തിരുത്താനോ ഇതിനെപ്പറ്റി ആ സമയത്ത് ഹരിവരാസനം അവിടെ നടയിൽ ഇത് പാടുന്നു എന്നൊന്നും വലിയ ആട്ടും ആർക്കും നാട്ടിൽ കൂടുതൽ ആർക്കും അറിയില്ല. പിന്നെ സിനിമ ഇറങ്ങിയ ശേഷമാണ് കൂടുതലായിട്ട് അറിഞ്ഞതും അതിനെപ്പറ്റിയുള്ള വന്നപ്പോഴാണ് ശബരിമലയിൽ ഉറക്കുപാട്ടായിട്ട് ഇത് വരുന്നതെന്ന് പറയും. അങ്ങനെ അച്ഛന് വലിയ താല്പര്യമായിരുന്നു ജനങ്ങളിലേക്ക് ഇത് അമ്മയാണെന്ന് അറിയിക്കണം എന്നൊക്കെ ഉള്ളൊരു ഇത്. അന്ന് അതിന് ഉള്ള ഏതൊരു മാസികയിൽ ഇതുപോലെ പ്രിൻ്റ് ചെയ്ത് കുളത്തൂർ അയ്യരുടെ പേര് വന്നപ്പോൾ അച്ഛനെ മാസിക തിരിച്ച് കത്ത് കഴിച്ചു. അത് പിന്നെ ആ സമയത്ത് അങ്ങനെയൊന്നും പോയില്ല, ഞങ്ങൾ പിന്നെ അതിൻ്റെ പുറകെ ഒരു ഇതായിട്ട് പോയില്ല. പക്ഷേ സുരേഷ് മാധവൻ എന്നൊരു ചരിത്ര ഗവേഷകനുണ്ട്, അദ്ദേഹം ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും വർഷങ്ങൾക്ക് ശേഷം എന്നെ യാദൃശ്ചയമായിട്ട് ഞങ്ങൾ തമ്മിൽ കാണാനും പരിചയപ്പെടാനും ഇടയായി. ആ സമയത്ത് അദ്ദേഹമാണ് എന്നോട് ഞാനിത് ഹരിവരാസനം കീർത്തനം അമ്മൂമ്മയാണ് എഴുതിയത്, കോന്നകത്ത് ജാനകി അമ്മയാണ് എഴുതിയതെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. ഇത് ചരിത്രമാണ്, ചരിത്രം ഒരിക്കലും നമ്മൾ ഓടി വെക്കാൻ പാടുള്ളതല്ല, അത് ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറം ലോകം അറിയണം. അത് ചേട്ടൻ അത് കൊണ്ടുവരണം. അങ്ങനെ പിന്നെ അതിൻ്റെ കയ്യെഴുത്ത് അമ്മൂമ്മ എഴുതിയ കയ്യെഴുത്ത് പ്രതി നമ്മുടെ തറവാട്ടിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ അത് കാണിച്ചു. പിന്നെ അതിൻ്റെ സാഹചര്യങ്ങളും കാര്യങ്ങളെല്ലാം പിന്നെ അദ്ദേഹമാണ് അത് കൂടുതൽ ആഴത്തിൽ പഠിക്കുകയും അത് പിന്നെ പ്രിൻ്റഡ് മീഡിയയിൽ ആദ്യമായിട്ട് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ബാക്കിയുള്ള മാധ്യമ രംഗത്ത്, ഞാനും മാധ്യമ രംഗത്തുള്ളതായതുകൊണ്ട് കുറേ കൂടെ എനിക്ക് അതിലൂടെയൊക്കെ കാര്യങ്ങൾ ചെയ്യാനും അറിയിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ അങ്ങനെയാണ് ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തിയത്. ഇപ്പോഴെങ്കിലും ഈ ഒരു സത്യം അംഗീകരിക്കാൻ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറായിട്ടുണ്ടോ? ദേവസ്വം ബോർഡിനോട് അന്ന് ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാനെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളിതിനെ പറ്റിയൊരു ഹർജി കാര്യങ്ങൾ കൊടുത്തപ്പോൾ. അങ്ങനെ ദേവസ്വം ബോർഡ് ആയിട്ട് കേസും കാര്യങ്ങളൊക്കെ ആ സമയത്ത് നടത്തി. പിന്നെ ഇതിൻ്റെ പുറകെ പോകാനോ ഒന്നും നമ്മൾ പിന്നെ കൂടുതൽ ശ്രമിച്ചില്ല. കാരണം നമുക്ക് നമ്മുടെ കുടുംബത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം അമ്മൂമ്മയാണ് എഴുതിയത്. ഇനി ദേവസ്വം ബോർഡ് അത് അംഗീകരിച്ച് തരുന്നെങ്കിൽ തരട്ടെ. പിന്നീട് അവർ അത് ഇപ്പം എഴുതി മാറ്റിയിട്ടുണ്ട്. അവരുടെ വാസികളിലോ കാര്യത്തിലോ കുളത്തൂർ അയ്യരല്ല, കോന്നകത്ത് ജാനകി അമ്മയാണെന്നും പറയുന്നില്ല. അങ്ങനെ അവർ മാറ്റിയിട്ടുണ്ട്. അതുമാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഇത് ആധികാരികമായിട്ട് അവരൊന്നും സ്ഥാപിച്ചിട്ടില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം അല്ലല്ലോ, അന്ന് എഴുതിയെന്ന് പറഞ്ഞാൽ അമ്മൂമ്മയുടെ പേര് പോലും താഴെ വെക്കാതാണ് എഴുതിയത്. അതിന് പ്രധാന കാരണം മുത്തച്ഛൻ എന്ന് ചോദിച്ചു. മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ മുത്തച്ഛൻ ശബരിമല മേൽശാന്തിയായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ അനന്തകൃഷ്ണയ്യ, കോന്നകത്ത് ജാനകി അമ്മയുടെ അച്ഛനാണ്. അച്ഛൻ അവർ മൂന്ന് മക്കളാണ്, ഭവാനി അമ്മ, ജാനകി അമ്മ, എം ശിവറാം. ശിവറാം എന്ന് പറയുന്നത് ലോകത്ത് അറിയപ്പെടുന്ന മികച്ച പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇപ്പം കേരള സർക്കാർ ഇപ്പോഴും മികച്ച പത്രപ്രവർത്തകനുള്ള അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എം ശിവറാം, എം ശിവറാമിൻ്റെ സഹോദരിയാണ് കോന്നകത്ത് ജാനകി അമ്മ. അപ്പം ഇത് പിന്നെ അവർക്കിത് അപ്പം മുത്തച്ഛൻ പറഞ്ഞു, ഇത് ഒരിക്കലും നമ്മൾ കൊടുക്കും ഭഗവാനെ സമർപ്പിക്കുന്ന ഇതിലും നമ്മൾ പേര് വെക്കാൻ പാടില്ല. നമ്മളിപ്പോൾ വിളക്ക് സമർപ്പിച്ചാലോ അല്ലെങ്കിൽ മറ്റേ ഒരു സമർപ്പണ ദ്രവ്യങ്ങൾ എന്ത് ഇപ്പോൾ ഇന്നാലി വക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിൻ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചോ ആയിരിക്കും കൊടുക്കുന്നത്. അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ അറിയാം ഇന്നാലി വക എന്ന് എഴുതി. അപ്പോൾ അങ്ങനെ ഭഗവാന് കൊടുക്കരുതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം ഭഗവാന് കൊടുക്കുന്നതിനകത്ത് നമ്മൾ പേരെഴുതാൻ പാടില്ല, അത് ഭഗവാൻ്റെ മുന്നിൽ എത്തപ്പെടില്ല എന്നാണ് മുത്തച്ഛൻ പറഞ്ഞത്. പക്ഷേ മുത്തച്ഛൻ പറഞ്ഞത് അമ്മൂമ്മ അതേപോലെ ശിരസ വഹിച്ചു, അതുകൊണ്ട് പിന്നെ പേര് പോലും എഴുതാതെ കാണിക്കുകയായിട്ട് സമർപ്പിക്കുകയാണ്. പക്ഷേ കാലങ്ങൾക്ക് ശേഷം അത് ഭഗവാനിലെത്തി, ഭഗവാൻ അത് സ്വീകരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. അതുകൊണ്ടാണ് ഭഗവാൻ അത് കാലങ്ങൾക്ക് ശേഷം അത് ഉറക്കുപാട്ടായിട്ട് വന്നത്. അത് ആ ഒരു സത്യം മുത്തച്ഛൻ പറഞ്ഞ ആ ഒരു സത്യം കൊണ്ടായിരിക്കാം അത് വിശ്വസിക്കുന്നു. വൈകിയാണെങ്കിലും ഇത്തരത്തിലൊരു അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ ഹരിവരാസനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് നന്ദി കുറിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ശതാബ്ദിയോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ? നമ്മളിപ്പം 1923
ആണ് എഴുതിയത്. അപ്പോൾ 2023 പിന്നെ 100 വർഷം തികയുകയാണ്. അപ്പം മുത്തശ്ശിയുടെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് മുഖ്യ രക്ഷാധികാരി കുമ്മനം രാജശേഖരൻ ചേട്ടൻ, ISRO മാധവൻ നായർ സാറ്, രാജീവര് തന്ത്രി രാജീവര് കണ്ഠരര്, ശശികുമാരവർമ്മ, RK ദാമോദരൻ, ജയവിജയമാരുടെ ജയൻ ചേട്ടൻ, മങ്കമ്പു ഗോപാലകൃഷ്ണൻ, ഇങ്ങനെ കുറേ ഒട്ടനവധി ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ വെച്ചിട്ട് അവരൊക്കെയാണ് രക്ഷാധികാരികൾ. അങ്ങനെ 2017 അതിൻ്റെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചെങ്കിലും അതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ 2022-23 കാലഘട്ടത്തിലാണ് തുടങ്ങിയത്. അത് നമ്മൾ സ്ത്രീ ശാക്തീകരണം മുൻനിർത്തിയാണ് ഈ ട്രസ്റ്റ് കൊണ്ടുവരുന്നത്. സാധാരണ ഓരോ ട്രസ്റ്റുകളുണ്ട്, അത് ഓരോ വിഭാഗത്തിൻ്റെ ഇത്. ഇതിനകത്ത് നമ്മൾ അങ്ങനെ ഒരു വിഭാഗവും പറയുന്നില്ല. ഇത് മൂന്ന് ചിന്മുദ്ര പോലെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന് മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ഒന്ന് സഹജീവികൾക്ക് വേണ്ടിയിട്ട്, ഒന്ന് പ്രകൃതിക്ക് വേണ്ടിയിട്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. ഏത് മനുഷ്യർക്കും നമുക്ക് ട്രസ്റ്റുമായിട്ട് സഹകരിക്കാം. അതുകൊണ്ട് നമ്മൾ പബ്ലിക്കിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹരിവരാസനം വില്ലേജ് എന്ന് പറഞ്ഞാൽ, ഹരിവരാസനം ഗ്രാമം എന്ന് പറയുന്നൊരു ഇത് നമ്മൾ ട്രസ്റ്റ് ഇപ്പം ഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭൂമി അതിന് വേണ്ടിയിട്ട് ഹൈദരാബാദിൽ 15 ഏക്കറോളം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അവിടെ ഹരിവരാസനം വില്ലേജ് എന്ന് പറഞ്ഞാൽ ഹരിവരാസനം ഗ്രാമം നമ്മളിപ്പം ട്രസ്റ്റായിട്ട് തുടങ്ങുന്നു. അപ്പോൾ 100-ാം വർഷം ഇത്ര അടുത്തിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വലിയൊരു പ്രവർത്തനം ലോകവ്യാപകമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അയ്യപ്പ സേവാ സമാജം അവർ വന്നു സമീപിച്ചു, അവരുമായിട്ട് ചർച്ചകൾ നടത്തി. അപ്പോൾ അവരിത് 1 വർഷത്തെ വലിയൊരു ആഘോഷമായിട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കൺസേണും കാര്യങ്ങളെല്ലാം അവർക്ക് കൊടുത്തു. അപ്പോൾ ഹരിവരാസന 1 വർഷത്തെ ആഘോഷം 1923 മുതൽ 2023 ആകുമ്പം 100 വർഷം തികയുന്നതിൽ 2022 മുതൽ 2023 വരെ 1 വർഷം നീണ്ടു നിൽക്കുന്ന വലിയൊരു ആഘോഷമാണ് ചെയ്യുന്നത്. അവർ അയ്യപ്പ സേവാ സമാജം ചെയ്യുന്നത് അത് വളരെ സത്യസന്ധമായിട്ടും കൃത്യതയോടുകൂടി നല്ല രീതിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്. ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, മറ്റ് അയ്യപ്പ സംഘടനകളുണ്ട്, പന്തളം കൊട്ടാരമുണ്ട്, എല്ലാ അയ്യപ്പ വിശ്വാസികളും ഇതിനോട് ഒരുമിച്ച് നിൽക്കുന്നതാണ്. അല്ല, ഒരു വിഭാഗത്തിൻ്റെ മാത്രം, എല്ലാവരും ഒറ്റ മനസ്സോടെ കൂടെ നിന്ന് ചെയ്യുന്ന വലിയൊരു പ്രവർത്തനമാണ്. അപ്പോൾ ഓരോ സ്റ്റേറ്റിലും അവർ സെൻട്രൽ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി എല്ലാം വിളിച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റിൽ നിന്നും സെലിബ്രിറ്റികളെ അല്ലെങ്കിൽ സെൻട്രൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ പോകുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ലോകവ്യാപകമായിട്ടാണ് അവർ ഇതിൻ്റെ ഒരു പ്രചരണം കൊണ്ടുപോകുന്നത്. കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത് ഇപ്പം ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഒരു ഭഗവാനായിട്ട്, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഭഗവാൻ ആഗോളതലത്തിൽ മാത്രമല്ല, ഹരിവരാസനം എന്ന വലിയൊരു കീർത്തനം, ഇതിനെപ്പറ്റി കഥകൾ അറിയാത്തവർക്ക് പോലും ഇപ്പം അവർ പല ഭാഷക്കാരും ഇതിനെപ്പറ്റി പാടുന്നുണ്ട്, കീർത്തനം ആലപിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ജാതിയോ മതമോ ഒന്നുമില്ല, അതേ കൺസെപ്റ്റാണ് നമ്മൾ ട്രസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഭഗവാന് ഇവിടെയൊക്കെ ഹരിവരാസനം വില്ലേജിലാണെങ്കിലും ട്രസ്റ്റിലാണെങ്കിലും നമുക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും പാടില്ല. കാരണം ഇത് ഈ പറയുന്ന മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യർക്ക്, പ്രകൃതി വേണം, അതുപോലെ സഹജീവികളാണ്, ഇതെല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് മാത്രമുള്ളതല്ല ഭൂമി. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സ്ത്രീ ശാക്തീകരണം മുൻനിർത്തിയാണ് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ അവരിപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വലിയ സംരംഭം അവരെ ഏൽപ്പിച്ച് അയ്യപ്പ സേവാ സമാജത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വളരെ വൃത്തിയായിട്ട് ഭക്തിപൂർവ്വം എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ ശക്തമായിട്ടത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് വലിയൊരു വിജയം തന്നെയാണ് കാര്യം. സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം അയ്യപ്പൻ എന്നൊരു ദൈവം, കാര്യം സർവമത സാഹോദര്യം വിളിച്ച് അരുളുന്ന ഒരു സന്നിധാനമാണ് ശബരിമല. അവിടുത്തെ മൂർത്തി അയ്യപ്പൻ, ആ അയ്യപ്പനോളം തന്നെ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഉറക്കുപാട്ടായ ഹരിവരാസനം എന്ന കീർത്തനത്തിന്. ആ കീർത്തനമാണ് 100 വർഷം തികയ്ക്കുന്നത്. അതിൻ്റെ ആഘോഷ പരിപാടികൾ ലോകമെമ്പാടും 1 വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടുകൂടി തന്നെ സമുചിതമായി ആഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിൽ ഭാഗഭക്കാകാൻ തത്വമൈ ടിവിയും ഒരുങ്ങുകയാണ്. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് ഈ ഹരിവരാസന ശതാബ്ദി ആഘോഷങ്ങളുടെ തത്സമയ സംപ്രേഷണങ്ങൾ തത്വമയിലൂടെ ആയിരിക്കും കാണാനാവുക. ആ ഒരു മുഹൂർത്തത്തിന്, അല്ലെങ്കിൽ ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ ഭാഗ്യം ലഭിച്ചതിൽ അങ്ങേയറ്റം ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ടീം തത്വമയും പ്രവർത്തിക്കുന്നത്. വെബ് ഡെസ്ക് തത്വമയി.